ഹലോ, സാജീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ്, ബ്രെഡ് കൊണ്ടുള്ളൊരു സ്നാക്ക്. അപ്പോൾ അതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ഈ കോൺ വെച്ചിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഈ കോൺ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു 2-2.5 ഗ്ലാസ് വെള്ളമുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സാക്കുക. അതിലേക്ക് ഈ കോൺ ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നേരം കുക്ക് ചെയ്യാം, ഒരു മീഡിയം ഫ്ലെയിമിൽ. ഇത് ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിയതിന് ശേഷം അത് ഈ ചോളം അടർത്തിയെടുക്കാം. നാരുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിക്കളയാം കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞതും ഒരു ചെറിയ സവാളയുടെ ഒരു പകുതിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ്, ടൊമാറ്റോ ചില്ലി സോസ് ഒരു 1.5 ടീസ്പൂൺ, കൂടുതൽ വേണ്ടവർക്ക് അത് ചേർക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഓറിഗാനോ 1/2 ടീസ്പൂൺ. ഈ ഓറിഗാനോ ചേർക്കുമ്പോൾ ശരിക്കും ഒരു പിസ്സയുടെ ടേസ്റ്റ് വരും, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ബ്രെഡ് പീസസ് ഞാൻ 4 എടുത്തിട്ടുണ്ട്. ഇനി ഒരു സാൻഡ്വിച്ച് ടോസ്റ്ററിൽ അല്പം നെയ്യോ ബട്ടറോ തടവി കൊടുക്കാം. അതും ഒട്ടും നിർബന്ധമൊന്നുമില്ല, പക്ഷേ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റും കൂടും, നല്ലൊരു സ്മെല്ലുമാണ് അത് മുരിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ബ്രെഡ് പീസസ് വെച്ചിട്ടുണ്ട്. ഇനി ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇതുപോലൊരു സാൻഡ്വിച്ച് ടോസ്റ്റർ ഉണ്ടെങ്കിൽ നമ്മുടെ പണിയൊക്കെ വളരെ ഈസി ആക്കും. സ്കൂളിൽ പോകണവരോ അല്ലെങ്കിൽ ഓഫീസിൽ പോകണവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനോ അല്ലെങ്കിൽ ടിഫിൻ ബോക്സിൽ വെക്കാനോ ഒക്കെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഫില്ലിങ് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. ഇപ്പോൾ മുട്ട പൊരിച്ചതായാലും അല്ലെങ്കിൽ വെറുതെ ചമ്മന്തി ആയാലും ഫില്ലിങ് ആയിട്ട് വയ്ക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ്, കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ബ്രെഡൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇലക്ട്രിക് ടോസ്റ്റർ തന്നെ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ സിംഗിൾ സ്റ്റീലിൻ്റെ കിട്ടുന്നുണ്ട്, സ്റ്റൗവിൽ വെക്കാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ കാണുകയാണെങ്കിൽ ഒരെണ്ണം മേടിച്ച് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അത് മുരിഞ്ഞ ബ്രെഡിൻ്റെ കൂടെ ഫില്ലിങ്ങും കൂടെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെ ഒരു നെയ്യോ ഓയിലോ ഒന്നുമില്ലല്ലോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. താങ്ക് യു.